എക്സിറ്റ് പോളുകൾ ആധികാരികമാണോ, ജനങ്ങളുടെ പ്രതീക്ഷകൾ ഇല്ലാതാക്കുന്നതാണോ, ഇത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പോളുകൾ പൊളിയുമോ എന്നുള്ള ഈ ഒരു സെഷനിലേക്ക് തന്നെ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കഴിഞ്ഞ എക്സിറ്റ് പോളുകളുടെ ഫലങ്ങൾ അത് എത്രത്തോളം ആക്യുറേറ്റ് ആയിരുന്നു, എത്രത്തോളം അല്ലാതെയായിരുന്നു എന്നുള്ള അതെല്ലാം പരിശോധിച്ചു. ഇനി നമ്മൾ പ്രധാനപ്പെട്ട 5 സംസ്ഥാനങ്ങളിലേക്ക് കടക്കുകയാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള 5 സംസ്ഥാനങ്ങൾ ഏത് തരത്തിലാണ് ഇത്തവണത്തെ പോളുകൾ എന്ന് നോക്കുമ്പോൾ ആദ്യം നമ്മൾ ഉത്തർപ്രദേശിലേക്ക് കടക്കുകയാണ്. 80 സീറ്റുകളുള്ള വിവിധ ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടന്ന ഉത്തർപ്രദേശിനെ കണക്ക് നോക്കുമ്പോൾ ഇതാ ഇന്ത്യ മുന്നണിക്ക് 9 മുതൽ 12 വരെ സീറ്റുകൾ പറഞ്ഞിരിക്കുന്ന പോളിൽ 68 തൊട്ട് 71 വരെ NDA പ്രവചിക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റുള്ളവർക്ക് ഒന്നുമില്ല. സ്വാഭാവികമായിട്ട് ഉത്തർപ്രദേശിലുള്ളത് BSP ആണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് കരുതുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ NDA തന്നെ മുൻതൂക്കം നൽകുകയും ചെയ്തിരിക്കുന്നു. കിരൺ ബാബുവിലേക്ക് വീണ്ടും. കിരൺ, ഇന്ത്യ മുന്നണി ഒരു 10-നും 15-നും ഇടയിൽ സീറ്റ് നേടിയാൽ പോലും അത് പ്രതിപക്ഷ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് ഭേദമാണ്, നേട്ടമാണ് എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ തവണത്തെ 2019 താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കണക്കുകളെ ഏത് തരത്തിലാണ് റിലേറ്റ് ചെയ്യേണ്ടത്? പറഞ്ഞാൽ നമുക്ക് 2019 കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ 2019 ആകെ 80 UPയിൽ 15 SP BSP സഖ്യത്തിലാണ് മത്സരിച്ചത്. 10 BSPക്കും 5 SPക്കും ലഭിച്ചു. 1 മാത്രം റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. അമേഠിയിലടക്കം കോൺഗ്രസിന് ആദ്യമായി പരാജയപ്പെടേണ്ടി വന്നു. അവിടെ ബാക്കി 62 നേടിയത് BJP ആണ്. 2 നേടിയത് അപ്പനാദളാണ്. 64 സീറ്റുകൾ വരെ നേടാൻ കഴിഞ്ഞതാണ്. കഴിഞ്ഞ തവണ രാജ്യത്താകമാനം വലിയ മോഡി തരംഗമുണ്ടായിരുന്ന സമയത്ത് പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയം എന്ന് പറയുമ്പോഴും UPയിലെ 80 2014 നേടിയ ഒരു വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞില്ല. 71 സീറ്റുകൾ വരെ നേടിയതായിരുന്നു, അത് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. അവിടെ SP BSP സഖ്യത്തിന് ഒരു പരിധിവരെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. അതാണ് ഇപ്പോഴും BSP ഇപ്പോഴും ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി ഇത്തവണ കോൺഗ്രസും SPയും കൂടി ചേരുമ്പോൾ കോൺഗ്രസ് SP സഖ്യം ചേർന്ന് കഴിഞ്ഞാൽ SPക്ക് അവിടെ വിശാലമായ രീതിയിലേക്ക് സ്വാധീനമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞൊരു പാർട്ടിയാണ്. അല്ലെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെ സംഘടനാ സംവിധാനം ഇല്ല എങ്കിൽ പോലും UPയിലെ 80 പകുതിയോളം മണ്ഡലങ്ങളിലെങ്കിലും അവർക്ക് ശക്തമായ വോട്ട് ബാങ്ക് ഉള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് വന്നാൽ കോൺഗ്രസിന്റെ വോട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. അവർ മറ്റൊരു ജാതി സമവാക്യം കൂടി പ്രധാനമായും കാണുന്നു. BSP പ്രദാനം ചെയ്യുന്ന യാദവ് വിഭാഗവും OBC വിഭാഗത്തിന്റെ വോട്ട്, അതൊരു 10-23% വരുന്ന വോട്ട് പ്ലസ് വരുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിനെ പ്രദാനം ചെയ്യുന്ന കോൺഗ്രസ് നേരത്തെ വോട്ട് ദളിത് വോട്ട് ബാങ്ക് മുതൽ ബ്രാഹ്മിൺ വോട്ട് ബാങ്ക് വരെയുള്ള കോൺഗ്രസിന്റെ വോട്ടുണ്ട്. ഒപ്പം തന്നെ മുസ്ലിം വോട്ട് ബാങ്ക് വലിയൊരു ഷിഫ്റ്റ് SPയിൽ നിന്നടക്കം അല്ലെങ്കിൽ BSPയിൽ നിന്നടക്കം കോൺഗ്രസിലേക്ക് ഉണ്ടായി എന്നത് കഴിഞ്ഞ കുറേ കാലമായി UPയിലെ ഈ കടുത്ത മുസ്ലിം മതവിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ കാരണം അല്ലെങ്കിൽ അവർ നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ കാരണം അവർ കോൺഗ്രസിനെ രക്ഷകരായി കാണുന്നു എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. BSP അടക്കം ഇത്തവണ വലിയ വിട്ടുവീഴ്ച നൽകി. കോൺഗ്രസിനെ പോലെ കഴിഞ്ഞ തവണ 1 മാത്രം കിട്ടിയ ഒരു പാർട്ടിക്ക് 17 നൽകിക്കൊണ്ട് അവിടെ ഒരു മത്സരത്തിന് തയ്യാറാവാനുള്ള തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ഈ മുസ്ലിം വോട്ട് ബാങ്ക് കോൺഗ്രസിലേക്ക് വന്നു എന്നുള്ളതാണ്. കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഈ വലിയ മുസ്ലിം വോട്ട് ബാങ്ക് പ്ലസ് കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് പ്ലസ് ഈ OBC വോട്ട് ബാങ്ക്, അതോടൊപ്പം തന്നെ ഇവർ കാണുന്ന ഒരു വലിയ പ്രതീക്ഷ ദളിത് വോട്ട് ബാങ്കാണ്. BSP ആയിരുന്നു ദളിത് വോട്ട് ബാങ്കിലെ 4% കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം 18% വോട്ട് നേടിയവരാണ് BSP എന്നത് ആലോചിക്കണം. ഈ 18% വോട്ട് നേടിയ BSP കുറി ഏറെക്കുറെ BJPയുടെ ബി ടീം എന്ന മട്ടിലോ അല്ലെങ്കിൽ BJPയെ സഹായിക്കുന്ന ഒരു ടീം എന്ന മട്ടിൽ മാത്രമാണ് നിൽക്കുന്നത്. അത് ശക്തമായ ഒരു മത്സരരംഗത്ത് ഇപ്പോഴും മായാവതിയോ BSPയോ ഇല്ല. BSPയുടെ വോട്ട് ബാങ്കിൽ ഒരു പകുതിയെങ്കിലും വോട്ട് കോൺഗ്രസിന് അനുകൂലമായി കോൺഗ്രസ് മുന്നണിക്ക് അനുകൂലമായി ലഭിച്ചാൽ ഈ 15-20 സീറ്റ് മുതൽ 40 സീറ്റ് വരെ എന്നാണ് അവർ കണക്കാക്കുന്നത്. ആ 20 മുതൽ 40 സീറ്റ് വരെ നേടാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് UPയിൽ ഇന്ത്യ മുന്നണി ഇപ്പോഴും പ്രതീക്ഷ വെക്കുന്നത്. പക്ഷേ വോട്ടാണ് ഈ പറയുന്ന ഇവരുടെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയായി വന്നു, അതിന് അപ്പുറത്തേക്ക് അയോധ്യയുടെ രാഷ്ട്രീയം പ്രവർത്തിച്ചാൽ, ഒരു ഹിന്ദു വികാരമാകെ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഈ പറയുന്ന പിന്നോക്ക വോട്ട് ബാങ്കുകളോ അല്ലെങ്കിൽ ദളിത് വോട്ട് ബാങ്കുകളോ ഒക്കെ മാറിപ്പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോഴും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വേറെ പ്രതീക്ഷ, ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാരെല്ലാവരും തന്നെ വലിയ പ്രതീക്ഷയോടുള്ള പ്രതികരണങ്ങൾ നടത്തിയത് ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങളിൽ തന്നെയാണ്. നമുക്കിനി മഹാരാഷ്ട്രയിലേക്ക് പോകണം. മഹാരാഷ്ട്രയിൽ 48 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നോക്കണം
ഇത്തവണ NDA-ക്ക് 32 മുതൽ 35 വരെ സീറ്റുകൾ NDA-ക്ക് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് 15 മുതൽ 28 വരെ. അങ്ങോട്ടും ഇങ്ങോട്ടും ശിവസേനയും NCP-യും എല്ലാം രണ്ട് കഷ്ണമായി നിന്നുകൊണ്ട് പരസ്പരം പോരടിക്കുന്ന ആ ഒരു സാഹചര്യം, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഒരു സ്ഥിതി മഹാരാഷ്ട്രയിലുള്ളപ്പോൾ കൂടിയാണ്. കിരൺ, കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളല്ല മഹാരാഷ്ട്രയിൽ. സ്വാഭാവികമായിട്ടും നമുക്ക് ആ തരത്തിലൊരു കണക്കുകൾ എടുക്കാവുന്ന ഒരു രീതിയിലല്ല പാർട്ടി ഘടനയൊക്കെ നിൽക്കുന്നത്. എങ്കിൽ പോലും പ്രതീക്ഷകൾ ഏത് തരത്തിലാണ്? ഇന്ത്യ മുന്നണിയൊക്കെ കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുകയും അത് പ്രകടമാക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യമായിരുന്നല്ലോ പ്രചാരണത്തിൽ. അപർണ, മഹാരാഷ്ട്രയെ സംബന്ധിച്ചും ഇന്ത്യ മുന്നണി ഇന്നലെ വന്ന ഫലപ്രവചനങ്ങളെല്ലാം തന്നെ, എക്സിറ്റ് പോളുകളെല്ലാം തന്നെ പൂർണ്ണമായും ഒരു സമ്പൂർണ്ണ വിജയം അത് NDA-ക്ക് നൽകുന്നില്ല എന്നുള്ളത് അവരുടെ പ്രതീക്ഷ ഒരു പരിധിവരെ അവർക്ക് ആശ്വാസം നൽകുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷ ഇപ്പോഴും ഇന്ത്യ മുന്നണി വെച്ച് പുലർത്തുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണത്തെ പോലെയല്ല ശരത് പവാർ എന്ന് പറയുന്ന നേതാവ്, മഹാരാഷ്ട്രയെ വികാരം മറാത്ത വികാരം പേറുന്ന രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ നേതാവ് ശരത് പവാർ തന്നെയാണ്. അത് എത്ര ശക്തിയുണ്ട്, പാർട്ടി അദ്ദേഹത്തിന് എത്ര ഉർവലമായാലും മഹാരാഷ്ട്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒന്നാമത്തെ മറാത്ത വികാരം പേറുന്ന നേതാവ് ശരത് പവാറാണ്. അത് കഴിഞ്ഞാൽ ഉദ്ധവ് താക്കറെയാണ്. ഈ രണ്ട് പേരെയും വല്ലാത്ത രീതിയിലേക്ക് BJP അപമാനിച്ചു, അല്ലെങ്കിൽ ഈ രണ്ടുപേരെ അവരുടെ പാർട്ടിയെ തന്നെ ഫിനിഷ് ചെയ്യുന്ന രീതിയിലേക്ക് പ്രവർത്തിച്ചു. അവരുടെ MP-മാരടക്കം നേതാക്കളടക്കം വോട്ട് ചെയ്തവരടക്കം അത്തരത്തിൽ ഒരു വഞ്ചന കാണിച്ചു എന്നുള്ള തോന്നൽ സാധാരണ മറാത്തക്കാർക്ക് ഉണ്ടായാൽ അങ്ങനെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണി വെച്ച് പുലർത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ശരത് പവാറിൻ്റെ NCP-ക്ക് വലിയ തോതിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴും അവർ വെച്ചു പുലർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശിവസേനയുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്കുകളിൽ ഭൂരിപക്ഷം MLA-മാരും സുശീൽ ഷിൻഡെക്കപ്പുറം ഏകനാഥിൻ്റെക്കപ്പുറം മറുപക്ഷത്തേക്ക് പോയെങ്കിൽ, അങ്ങനെയല്ല ഉദ്ധവ് താക്കറെക്കൊപ്പം താക്കറെയുടെ പാരമ്പര്യം പിന്തുടരുന്ന, അല്ലെങ്കിൽ താക്കറെ ഉയർത്തിപ്പിടിച്ച ശിവസേനയാണ്, ആ ശിവസേനയുടെ പിന്മുറക്കാരൻ ഉദ്ധവ് താക്കറെയാണ്. അങ്ങനെയാണെങ്കിൽ ഉദ്ധവ് താക്കറയിലേക്ക് തന്നെ ആ വോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഇന്ത്യ മുന്നണി വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വൈകാരിക പ്രതികരണത്തിലും ഒപ്പം തന്നെ കർഷക പ്രക്ഷോഭത്തിൻ്റെ ഫലമായി NDA-ക്കെതിരെ ഉണ്ടായ വികാരം, ഈ മൂന്ന് വിഷയങ്ങളാണ് പ്രധാനമായും ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകം. ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷയെ ഒരു പരിധിവരെ അംഗീകരിക്കുന്നതാണ് ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെയും തന്നെ. അവർക്ക് 5 സീറ്റോ 10 സീറ്റോ അല്ലെങ്കിൽ 15 സീറ്റോ ഒക്കെ അവർ നൽകുന്നുണ്ട്. പക്ഷേ അവർ കാണുന്നത് അങ്ങനെയല്ല, അത് 35 സീറ്റോ 40 സീറ്റിലേക്ക് വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് സഞ്ജയ് റാവത്ത് അടക്കം ശിവസേനയുടെ MP സഞ്ജയ് റാവത്ത് അടക്കം പറഞ്ഞത് 35 സീറ്റുകൾ വരെ ഉറപ്പായും ഈ ഇന്ത്യ മുന്നണി ജയിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടിയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അവരുടെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. പക്ഷേ മറുപക്ഷത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരു ലോജിക്ക് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ BJP എന്ന് പറയുന്ന വലിയ പാർട്ടി അവരുടെ സഖ്യകക്ഷിയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരുന്നത് ശിവസേന എന്ന് പറയുന്ന പാർട്ടിയാണ്. എത്രയോ ദീർഘകാലമായിട്ടുള്ള സഖ്യമായിരുന്നു, ആ ശിവസേനയാണ് മറുപക്ഷത്തേക്ക് പോയത്. അപ്പോൾ ആ ശിവസേനയിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെയും പിളർത്തിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ശിവസേനയുടെ പകുതിയൊപ്പമുണ്ട്. മറുപക്ഷത്ത് കാലാകാലങ്ങളായി നിന്നുകൊണ്ടിരുന്ന NCP, ആ NCP-യുടെ പകുതി ആളുകളും ഒപ്പം ചേരുന്നത്. അപ്പോൾ ശിവസേനയുടെ പകുതി കൊണ്ടുണ്ടായ നഷ്ടം NCP-യുടെ പകുതി കൂടി വരുമ്പോൾ അവർക്ക് നേട്ടമുണ്ടാകുന്നു. അങ്ങനെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ NDA-യുടെ ലോജിക്ക് അനുസരിച്ച് BJP പ്ലസ് ശിവസേനയുടെ പകുതി, ഏകനാഥ് ഷിൻഡെയുടെ കൂടെയുള്ള ശിവസേന വിഭാഗം, അതോടൊപ്പം അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള NCP വിഭാഗം, ഇവ രണ്ടുപേരും അവരുടെ മറ്റു രണ്ട് പ്രധാന നേതാക്കളെക്കാൾ കുറെ കൂടി ജനപ്രതിനിധികളെ ഒപ്പം നിർത്തുന്നതിൽ വിജയിച്ച നേതാക്കൾ കൂടിയാണ്. അതുകൊണ്ട് ആ പ്രകടനം ഈ പൊതു തെരഞ്ഞെടുപ്പിലും കാണിക്കാൻ കഴിയുമെന്നും, അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ തൂത്തുവാരിയാണ് ലോകത്ത് BJP-ക്ക് 23 സീറ്റും 18 സീറ്റ് ശിവസേനയ്ക്ക് ലഭിച്ച നാടാണ്. NCP-ക്ക് 4 സീറ്റും കോൺഗ്രസിന് 1 സീറ്റും മാത്രമാണ് ലഭിച്ചത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്, NCP-യുടെ സഹായത്തോടെ ഭരിച്ചിരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്ന് ആലോചിക്കണം. അവിടെ 1 സീറ്റ് മാത്രമാണ് കോൺഗ്രസ് ലഭിച്ചത്. NCP-ക്ക് 4 സീറ്റ് മാത്രമായിരുന്നു. കോൺഗ്രസ് NCP സഖ്യം പലതവണ മാറി മാറി ഭരിച്ചിട്ടുള്ള ഒരു സംസ്ഥാനത്തിന്റെ കഴിഞ്ഞ തവണത്തെ അവസ്ഥയായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, മറിച്ചൊരു ഫലമുണ്ടാവും ഇന്ത്യ മുന്നണിയും. അതല്ല കഴിഞ്ഞ തവണത്തെ മഹാരാഷ്ട്രയുടെ ചിത്രം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ബീഹാറിലേക്ക് പോകുമ്പോൾ, ബീഹാറിൽ ഇത്തവണ മോദി പ്രഭാവമുണ്ടോ, നിതീഷിന്റെ യുഗം അവസാനിച്ചോ എന്നുള്ളൊരു ചോദ്യമൊക്കെ നിൽക്കുന്ന സമയത്ത്, എന്നെ സംബന്ധിച്ചിടത്തോളം BJP-യും JDU-യും ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോഴും കഴിഞ്ഞ തവണ 39 സീറ്റ് കിട്ടിയിടത്ത് 31 മുതൽ 34 വരെയായി ചുരുങ്ങും NDA എന്നുള്ളൊരു കണക്ക് വരുമ്പോൾ, ഇന്ത്യ മുന്നണി 6 മുതൽ 9 വരെ എന്നുള്ളൊരു കണക്കുകൾ കൂടിയാണ്. NDA-ക്ക് തന്നെയാണ് മുൻതൂക്കം. പക്ഷേ കിരൺ, അപ്പോഴും ആ ഒരു നിതീഷിന്റെ യുഗം അവസാനിക്കുന്നു, ആ തരത്തിലുള്ള ഒരു ഒരു മോദി ഇഫക്റ്റ് ഉണ്ടായില്ല എന്നുള്ളൊരു വിഷയമൊക്കെ ഒരു വശം നിൽക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കരുതി ഇതിനേക്കാൾ ഒരല്പം കൂടി ഒരു മുൻതൂക്കം കിട്ടുന്നു എന്നൊരു സാഹചര്യം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അത് എങ്ങനെ കാണണം?
അപർണ, പ്രധാനമായും നമുക്ക് കഴിഞ്ഞ തവണത്തെയും അതിന് മുമ്പിൽ തവണത്തെയും കണക്കുകൾ കൂടി നോക്കിയാൽ എനിക്കൊന്ന് കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. ബീഹാറിന്റെ ഒരു അവസ്ഥയിൽ കഴിഞ്ഞ തവണ NDAക്ക് ആകെ 40 സീറ്റുകളുള്ളതാണ് ബീഹാർ. ആ 40 സീറ്റുകളുള്ളിൽ 39 സീറ്റും ലഭിച്ചത് NDAക്കാണ്. അതിൽ BJPക്ക് 17 സീറ്റും JDUവിന് 16 സീറ്റും LJPക്ക് 6 സീറ്റുമാണ് ലഭിച്ചത്. LJP രാംവിലാസ് പാസ്വാന്റെ പാർട്ടി അടക്കം മറുപക്ഷത്ത് NDAയുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ നിന്നത്. അങ്ങനെ 39 സീറ്റ് ലഭിക്കുമ്പോൾ കോൺഗ്രസിന് ലഭിച്ച ഒറ്റ സീറ്റ് മാത്രമാണ് ബീഹാറിൽ പ്രതിപക്ഷ മുന്നണിക്ക് ലഭിച്ചത്. ബീഹാറിൻ്റെ ഒരു കാലത്ത് തുടർച്ചയായി ഭരിച്ചിരുന്ന RJDക്ക് കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന ദയനീയമായ അവസ്ഥ കൂടി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഇതായിരുന്നു 2019 കണക്കുകൾ. എന്നാൽ 2014 കണക്കുകൾ പരിശോധിച്ചാൽ 2014 കണക്കുകളിൽ NDAക്ക് 30 സീറ്റ് ലഭിക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഈ RJDക്ക് 6 സീറ്റുകളിലേക്കും മറ്റുള്ളവർക്ക് 4 സീറ്റും എന്നുള്ളതായിരുന്നു അവസ്ഥ. ഇപ്പോഴത്തെ ബീഹാറിലെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ പരിശോധിച്ചാൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്ന കാലത്ത് RJDയും JDSഉം നിതീഷ് കുമാറും കോൺഗ്രസും ഇടതു പാർട്ടികളും എല്ലാം സഖ്യമായി നിന്നുകൊണ്ട് BJP ഒഴികെയുള്ള ബീഹാറിലെ അല്ലെങ്കിൽ LJP ഇപ്പോൾ പിളർന്ന് പല ഘട്ടമായി പോവുകയും ചെയ്തു. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പാർട്ടികൾ അവരെ മാറ്റിനിർത്തിയാൽ പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം ഒരു പക്ഷത്തായിരുന്നു. അവിടെ നിന്നാണ് JDSനെ നിതീഷ് കുമാറിനെ അട്ടിമറിച്ച് BJP മറുപക്ഷത്ത് കൊണ്ടുപോകുന്നത്. നിരന്തരം ചാടി ഈ പക്ഷത്തേക്ക് ചാടിയതുപോലെ തന്നെ മറിച്ചും നിരന്തരം ചാടിയിട്ടുള്ള 5 തവണ അങ്ങനെ ഈ മുന്നണിയിൽ നിന്ന് അടുത്ത മുന്നണിയിലേക്കും മത്സരിച്ച് ജയിച്ച മുന്നണിയിൽ നിന്ന് അടുത്ത മുന്നണിയിലേക്കും അവിടെ നിന്ന് വീണ്ടും പഴയ മുന്നണിയിലേക്കും ഒക്കെ മാറി തിരിഞ്ഞും ചാടിയിട്ടുള്ള ആളാണ് നിതീഷ് കുമാർ. അപ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം സേഫാക്കി തന്നെ നിർത്തിക്കൊണ്ട് തന്നെയാണ്. മറ്റു മുന്നണിയിൽ നിന്നപ്പോഴും RJDക്കും കോൺഗ്രസിനും ഒപ്പം നിന്നപ്പോഴും മുഖ്യമന്ത്രിയാണ്. അവരെട്ട് വിട്ട് BJPക്ക് ഒപ്പം നിന്നപ്പോഴും അവരുടെ സഹായത്തോടുകൂടി മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ BJP JDS സഖ്യം ഒരു പക്ഷത്ത് നിൽക്കുന്നു, മറുപക്ഷത്ത് RJDയും കോൺഗ്രസും അടക്കമുള്ള മറ്റ് ചെറുകിട പാർട്ടികളും എല്ലാം ചേർന്ന് സഖ്യം നിൽക്കുന്നു. ബീഹാറിലെ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ NDAയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് പഴയപോലെ നിതീഷ് കുമാറിൻ്റെ വോട്ടും BJPയുടെ വോട്ടും ചേർന്ന് കഴിഞ്ഞാൽ അവിടെ ഈ 40-39 ജയിച്ച പോലെ ഇത്രയും ജയിക്കാമെന്നുള്ളതാണ്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ അതിനേക്കാൾ കുറച്ച് കുറവ് സീറ്റുകൾ മാത്രമാണ് നൽകുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം നിതീഷ് കുമാർ കഴിഞ്ഞാൽ ബീഹാറിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഉയർന്നു വന്നിരിക്കുന്നത് തേജസ്വി യാദവാണ്. തേജസ്വി യാദവിന് ചെറുപ്പക്കാരനാണ്. തേജസ്വി യാദവിൻ്റെ കീഴിലേക്ക് ബീഹാറിൽ അദ്ദേഹത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരിക്കുമ്പോഴടക്കം നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മികച്ച ഭരണമാണ് കാഴ്ചവെച്ചത് എന്നൊരു ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിൻ്റെ കാലത്തെ പോലെ ഒരു ഗുണ്ടാരാജോ അല്ലെങ്കിൽ ആ തരത്തിലേക്കുള്ള അഴിമതി ആരോപണങ്ങളൊന്നും ഉയർന്നു വന്നിട്ടില്ല. ആ പ്രതിച്ഛായയിൽ കോൺഗ്രസിന് വലിയ വിശ്വാസമുണ്ട്. കോൺഗ്രസിൻ്റെ പരമ്പരാഗതമായ വോട്ടുകളും RJDക്ക് ബീഹാറിലെ എല്ലാ സ്ഥലത്തിനുമുള്ള വോട്ടുണ്ട്. എല്ലാ സ്ഥലത്തുമുള്ള വലിയ വോട്ട് ബാങ്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഈ OBC വോട്ട് ബാങ്കിലും മുസ്ലിം വോട്ട് ബാങ്കിലും ഒക്കെ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് RJD. ആ സ്വാധീനം കൂടി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില പോക്കറ്റുകളിലൊക്കെ ഇടതു പാർട്ടികളും മാവോയിസ്റ്റ് പാർട്ടികളുമൊക്കെ MLപാർട്ടികളുമൊക്കെ അവിടെ നിർണായകമായ പാർട്ടികളാണ്. CPIയുടെയും ഒക്കെ ശക്തമായ കേന്ദ്രങ്ങളുണ്ട്. 100,000 അതിനടക്ക് അതിന് മേളിലൊക്കെ വോട്ട് കിട്ടുന്ന കേന്ദ്രങ്ങളുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഇക്കുറി ഒരു മികച്ച വിജയം ഉണ്ടാക്കാമെന്നും അവരുടെ ഒരു ഇന്റേണൽ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 16-20 സീറ്റുകൾ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോഴും മെജോറിറ്റി BJP അല്ലെങ്കിൽ JDS സഖ്യത്തിനാണ് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളോട് ഏറെക്കുറെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് അവർക്കുള്ളത്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ കുറച്ചതുപോലെ ഈ 5 സീറ്റിലേക്കോ അല്ലെങ്കിൽ 6 സീറ്റിലേക്കോ പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്ക് ഉണ്ട്. റൈറ്റ്. ഏതായാലും നമുക്ക് വളരെ പ്രധാനപ്പെട്ട 3 സംസ്ഥാനങ്ങളുടെ ചിത്രമാണ് എടുത്തത്. ഇനി യഥാർത്ഥ റിസൾട്ട് വരാൻ 48 മണിക്കൂർ തികച്ചു വേണ്ട. ചിത്രം വ്യക്തമാകാൻ വളരെ കുറച്ച് സമയം മാത്രം മതി. അപ്പോഴും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ജനവിധി കൃത്യമായിട്ട് വരട്ടെ, ആ ജനവിധിക്കൊപ്പം നിൽക്കാൻ മാത്രമാണ് താല്പര്യപ്പെടുന്നത്, എക്സിറ്റ് പോളുകൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ള പ്രതികരണങ്ങൾ ഇന്ത്യ മുന്നണി സഖ്യ നേതാക്കളുടെ ഭാഗത്തു നിന്ന് വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പഴയ എക്സിറ്റ് പോളുകളിൽ കൂടി കടന്നുകൊണ്ട് നമ്മൾ ഈ 1 മണിക്കൂർ പരിശോധിച്ചത് പൂർണ്ണമാകുകയാണ്.